Hello friends, ellarkum Vetivin PSC tips inde pudhiya oru video ilekku swagatham. PSC preliminary based SCRT questions aanu nammal discuss cheyidondirikkunnathu. Appo namukku adile part 3 il varuna questions nokkam. Kazhinja partukaldeyokke link description box il koduthittunde. Appo adokke kaanathavarundengi kaana. Appo namukku video ilekku povam. Onnamatha question. Prachina Tamilagathu nilaninnirunna marichayalude ഭൗതികാവശിഷ്ടങ്ങൾ വലിയ കലത്തിനകത്താക്കി അടക്കം ചെയ്യുന്ന രീതി അറിയപ്പെടുന്നത് നന്നങ്ങാടികൾ. പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന മരിച്ചയാളുടെ ഭൗതികാവശിഷ്ടങ്ങൾ വലിയ കലത്തിനകത്താക്കി അടക്കം ചെയ്യുന്ന രീതി അറിയപ്പെട്ടിരുന്നത് നന്നങ്ങാടികൾ എന്നാണ്. പ്രാചീന തമിഴകത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശം ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെ. പ്രാചീന തമിഴകത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രദേശം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി മുതൽ കന്യാകുമാരി വരെയാണ്. ലഭ്യമായതിൽ ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യം സംഘസാഹിത്യം. സംഘസാഹിത്യമാണ് ലഭ്യമായതിൽ ഏറ്റവും പഴക്കമുള്ള തമിഴ് സാഹിത്യം. ഇനി പറയാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രാചീന തമിഴകത്തെ സാമൂഹിക ജീവിതത്തെ കുറിച്ചാണ് പറയുന്നത്. ഓരോ പ്രദേശത്തെയും അറിയപ്പെട്ടിരുന്ന പേരുകളാണ് പറയുന്നത്. കുറിഞ്ചി, കാട്, മല ഇവയെ അറിയപ്പെട്ടിരുന്നത് കുറിഞ്ചി എന്നാണ്. അതുപോലെ മുല്ലൈ, പുൽമേടുകളെ മുല്ലൈ എന്നാണ് പറയാം. പാലൈ, വരണ്ട പ്രദേശങ്ങളെ പാലൈ എന്നാണ് പറയാം. മരുതം, വയൽ പ്രദേശങ്ങളെ മരുതം എന്നാണ് പറയാം. നെയ്തൽ, തീരപ്രദേശങ്ങളെ നെയ്തൽ എന്നാണ് പറയാം. കുറിഞ്ചി, കാട്, മല, മുല്ലൈ, പുൽമേടുകൾ, പാലൈ വരണ്ട പ്രദേശം, മരുതം വയൽ പ്രദേശങ്ങൾ, നെയ്തൽ തീരപ്രദേശം ഇവയാണ് പ്രാചീന തമിഴകത്തെ പ്രധാന തിണകൾ. അടുത്ത ക്വസ്റ്റ്യൻ. പ്രാചീന തമിഴകത്തിന് റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും ഉണ്ടായിരുന്ന കച്ചവട ബന്ധത്തിന്റെ തെളിവുകൾ ലഭിച്ച എറണാകുളം ജില്ലയോട് അടുത്ത പ്രദേശം പട്ടണം. പ്രാചീന തമിഴകത്തിന് റോമുമായും പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായും ഉണ്ടായിരുന്ന കച്ചവട ബന്ധത്തിന്റെ തെളിവുകൾ ലഭിച്ച എറണാകുളം ജില്ലയോട് അടുത്തു കിടക്കുന്ന ഒരു പ്രദേശമാണ് പട്ടണം. അടുത്ത ക്വസ്റ്റ്യൻ. പ്രാചീന തമിഴകത്തെ വാണിജ്യത്തെ നിയന്ത്രിച്ചിരുന്ന പ്രധാന അധികാര കേന്ദ്രങ്ങൾ ചേരർ, പാണ്ഡ്യർ, ചോളർ. ചേരർ, പാണ്ഡ്യർ, ചോളർ ഇവയാണ് പ്രാചീന തമിഴകത്തെ വാണിജ്യത്തെ നിയന്ത്രിച്ചിരുന്ന പ്രധാന അധികാര കേന്ദ്രങ്ങൾ. ഇവരെ മൂവേന്ദന്മാർ എന്നും വിളിച്ചിരുന്നു. മൂവേന്ദന്മാർ. ഇതിൽ ചേരന്മാരുടെ തലസ്ഥാനം മുച്ചിരിയും പാണ്ഡ്യന്മാരുടേത് മധുരയും ചോളന്മാരുടേത് ഉറയൂരുമായിരുന്നു. ചേരന്മാരുടെ തലസ്ഥാനം മുച്ചിരി, പാണ്ഡ്യന്മാരുടേത് മധുരൈ, ചോളന്മാരുടേത് ഉറയൂർ. ഇതൊക്കെ ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ജിയോഗ്രഫി പാർട്ടിൽ നിന്നും വരുന്നവയാണ്. വ്യത്യസ്തങ്ങളായ വിവരങ്ങൾ വിവിധ ഭൂപടങ്ങളിലായി ചിത്രീകരിക്കുന്നു. ഇത്തരത്തിൽ പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങൾ അറിയപ്പെടുന്നത് തീമാറ്റിക് ഭൂപടങ്ങൾ അഥവാ തീമാറ്റിക് മാപ്സ്. വ്യത്യസ്തങ്ങളായ വിവരങ്ങൾ വിവിധ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കുന്നു. ഇത്തരത്തിൽ പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങൾ അറിയപ്പെടുന്നതാണ് തീമാറ്റിക് ഭൂപടങ്ങൾ. ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ അറ്റ്ലസ് ഭൂപടം, ചുമർ ഭൂപടങ്ങൾ. അറ്റ്ലസ് ഭൂപടം, ചുമർ ഭൂപടങ്ങൾ ഇവ ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്. വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ കഡസ്ട്രൽ ഭൂപടം, ദരാദലീയ ഭൂപടം. കഡസ്ട്രൽ ഭൂപടം, ദരാദലീയ ഭൂപടം ഇവ വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ. പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഭൂപടങ്ങൾ കഡസ്ട്രൽ ഭൂപടങ്ങൾ. പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ. സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങൾ ദരാദലീയ ഭൂപടങ്ങൾ അഥവാ ടോപ്പോഗ്രഫിക്കൽ മാപ്സ്. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസി സർവേ ഓഫ് ഇന്ത്യ. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ.
ദരാദലീയ ഭൂപടങ്ങളിൽ കൃഷിയിടങ്ങളെ പ്രദർശിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം. മഞ്ഞ. ദരാദലീയ ഭൂപടങ്ങളിൽ കൃഷിയിടങ്ങളെ പ്രദർശിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറമാണ് മഞ്ഞ. ലെസേഫിയർ സിദ്ധാന്തം ആവിഷ്കരിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആഡം സ്മിത്ത്. ലെസേഫിയർ സിദ്ധാന്തം ആവിഷ്കരിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആഡം സ്മിത്ത്. നാച്ചർ ആൻഡ് കോസസ് ഓഫ് ദ വെൽത്ത് ഓഫ് നേഷൻസ് എന്ന പ്രശസ്തമായ ഗ്രന്ഥവും അദ്ദേഹത്തിൻ്റെയാണ്. നാച്ചർ ആൻഡ് കോസസ് ഓഫ് ദ വെൽത്ത് ഓഫ് നേഷൻസ് ഈ ഗ്രന്ഥവും അദ്ദേഹത്തിൻ്റെതാണ്. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ ശാസ്ത്രജ്ഞൻ കാറൽ മാർക്സ്. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിനായിരുന്നു കാറൽ മാർക്സ് ഊന്നൽ നൽകിയത്. സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകം ആവിഷ്കരിച്ചത് ആൽഫ്രഡ് മാർഷൽ. പ്രിൻസിപ്പിൾ ഓഫ് എക്കണോമിക്സ് അഥവാ സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ ആവിഷ്കരിച്ചത് ആൽഫ്രഡ് മാർഷൽ ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ട അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ചാണക്യൻ. ഇന്ത്യയുടെ സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങളിൽ പ്രധാനപ്പെട്ട അർത്ഥശാസ്ത്രം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ചാണക്യൻ. ചോർച്ച സിദ്ധാന്തം ആവിഷ്കരിച്ച സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധൻ ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണമെന്നും ഇത് ഇന്ത്യയെ ദരിദ്രത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതാണ് ചോർച്ച സിദ്ധാന്തമായിട്ട് അവതരിപ്പിച്ചത്. ട്രസ്റ്റീഷിപ്പ് എന്ന മഹത്തായ ആശയം സമ്പദ് ശാസ്ത്ര രംഗത്ത് അവതരിപ്പിച്ച വ്യക്തി മഹാത്മാഗാന്ധി. ട്രസ്റ്റീഷിപ്പ് എന്ന മഹത്തായ ആശയം സമ്പദ് ശാസ്ത്ര രംഗത്ത് അവതരിപ്പിച്ചത് മഹാത്മാഗാന്ധി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അമർത്യ സെന്നിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം 1998. 1998 അമർത്യ സെന്നിന് നോബൽ സമ്മാനം ലഭിച്ചത്. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ കൃതി ഋഗ്വേദം. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ആദ്യത്തെ കൃതിയാണ് ഋഗ്വേദം. കന്നുകാലികൾക്കും മേച്ചിൽപ്പുറങ്ങൾക്കും വേണ്ടി ആര്യന്മാർ നടത്തിയ യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് ഗവിഷ്ടി. കന്നുകാലികൾക്കും മേച്ചിൽപ്പുറങ്ങൾക്കും വേണ്ടി ആര്യന്മാർ നടത്തിയ യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് ഗവിഷ്ടി. അടുത്ത ക്വസ്റ്റ്യൻ, ദൈവത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, എന്നാൽ മനുഷ്യൻ്റെ ദുരിതങ്ങൾ എനിക്കറിയാം എന്നു പറഞ്ഞത് ശ്രീബുദ്ധൻ. ദൈവത്തിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, എന്നാൽ മനുഷ്യൻ്റെ ദുരിതങ്ങൾ എനിക്കറിയാം എന്ന് പറഞ്ഞത് ശ്രീബുദ്ധൻ. ബുദ്ധമത പഠനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കേന്ദ്രങ്ങളായിരുന്ന പ്രധാന സർവകലാശാലകൾ നളന്ദ, തക്ഷശില, വിക്രമശില. ബുദ്ധമത പഠനത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും കേന്ദ്രങ്ങളായിരുന്ന പ്രധാന സർവകലാശാലകളാണ് നളന്ദ, തക്ഷശില, വിക്രമശില. ജൈനമതത്തിൻ്റെ സ്ഥാപകൻ വർദ്ധമാന മഹാവീരൻ. ജൈനമതത്തിൻ്റെ സ്ഥാപകൻ വർദ്ധമാന മഹാവീരൻ. അടുത്ത ക്വസ്റ്റ്യൻ, ജൈനമതത്തിലും ബുദ്ധമതത്തിലും പ്രചരിച്ച പ്രധാന ഭാഷകൾ പ്രാകൃത്, പാലി. പ്രാകൃത്, പാലി ഇവയാണ് ജൈനമതത്തിലും ബുദ്ധമതത്തിലും പ്രചരിച്ച പ്രധാന ഭാഷകൾ. പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന 16 മഹാജനപദങ്ങളിൽ പ്രധാനപ്പെട്ടത് മഗധ. മഗധയാണ് പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന 16 മഹാജനപദങ്ങളിൽ പ്രധാനപ്പെട്ടത്. ഇൻഡിക എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് മെഗസ്തനീസ്. ഇൻഡിക എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് മെഗസ്തനീസ്. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന കൗടില്യൻ അറിയപ്പെട്ടിരുന്ന പേരുകൾ ചാണക്യൻ, വിഷ്ണുഗുപ്തൻ. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന കൗടില്യൻ അറിയപ്പെട്ടിരുന്ന പേരുകളാണ് ചാണക്യൻ, വിഷ്ണുഗുപ്തൻ. ചാണക്യൻ തന്നെയാണ് അർത്ഥശാസ്ത്രം സംഭാവന ചെയ്ത വ്യക്തിയും. മൗര്യഭരണത്തിൻ്റെ ആസ്ഥാനം പാടലീപുത്രം. മൗര്യഭരണത്തിൻ്റെ ആസ്ഥാനമാണ് പാടലീപുത്രം. മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്ന അലക്സാണ്ടറുടെ സൈനിക മേധാവി സെലൂക്കസ് നിക്കറ്റർ.
മാസിഡോണിയയിലെ ഭരണാധികാരിയായിരുന്ന അലക്സാണ്ടറുടെ സൈനിക മേധാവിയായിരുന്നു സെലൂക്കസ് നിക്കറ്റർ. ചരിത്രത്തിൽ പിയദർശി എന്നറിയപ്പെടുന്ന ഭരണാധികാരി അശോകൻ. ചരിത്രത്തിൽ പിയദർശി എന്നറിയപ്പെടുന്ന ഭരണാധികാരി അശോകൻ. സിലോൺ എന്നറിയപ്പെട്ടിരുന്ന രാജ്യം ശ്രീലങ്ക. സിലോൺ എന്നറിയപ്പെട്ടിരുന്ന രാജ്യം ശ്രീലങ്ക. സാഞ്ചി സ്തൂപം സ്ഥാപിച്ച ഭരണാധികാരി അശോകൻ. സാഞ്ചി സ്തൂപം സ്ഥാപിച്ച ഭരണാധികാരി അശോകൻ. മൗര്യ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന നാണയങ്ങൾ, മുദ്രിത നാണയങ്ങൾ. മൗര്യ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന നാണയങ്ങൾ, മുദ്രിത നാണയങ്ങൾ. മൗര്യ കാലഘട്ടത്തിൽ പഴങ്ങൾക്കും പൂന്തോട്ടങ്ങൾക്കും മേൽ ചുമത്തിയ നികുതി, ബലി. മൗര്യ കാലഘട്ടത്തിൽ പഴങ്ങൾക്കും പൂന്തോട്ടങ്ങൾക്കും മേൽ ചുമത്തിയ നികുതി അറിയപ്പെട്ടിരുന്നത് ബലി എന്നാണ്. അതുപോലെ ജലത്തിൻ്റെ മേലുള്ള നികുതി ഉദകഭാഗ എന്നും ഭൂനികുതി ഭാഗ എന്നും കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും മേലുള്ള നികുതി ശൂൽക്ക എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. ജലനികുതി ഉദകഭാഗ, ഭൂനികുതി ഭാഗ, കയറ്റുമതിയുടെയും ഇറക്കുമതിയുടെയും മേലുള്ള നികുതി ശൂൽക്ക, ഇങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്. മൗര്യ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്കു ശേഷം അധികാരത്തിൽ വന്ന കുഷാനന്മാരിലെ ശ്രദ്ധേയനായ ഭരണാധികാരി കനിഷ്കൻ. മൗര്യ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്കു ശേഷം അധികാരത്തിൽ വന്ന കുഷാനന്മാരിലെ ശ്രദ്ധേയനായ ഭരണാധികാരിയായിരുന്നു കനിഷ്കൻ. ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ നാണയങ്ങൾ പുറത്തിറക്കിയത് കുഷാനന്മാർ. കുഷാനന്മാരായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ നാണയങ്ങൾ പുറത്തിറക്കിയതും. കുഷാന ഭരണകാലത്ത് രൂപപ്പെട്ട ശില്പകല ഗാന്ധാര ശില്പകല. ഗാന്ധാര ശില്പകലയാണ് കുഷാന ഭരണകാലത്ത് രൂപപ്പെട്ടത്. മൗര്യ കാലഘട്ടത്തിനു ശേഷം മധ്യേന്ത്യയിലും ദക്ഷിണേന്ത്യയിലുമായി ശക്തി പ്രാപിച്ച ഭരണാധികാരികൾ ശതവാഹനർ. മൗര്യ കാലഘട്ടത്തിനു ശേഷം മധ്യേന്ത്യയിലും ദക്ഷിണേന്ത്യയിലുമായി ശക്തി പ്രാപിച്ച ഭരണാധികാരികളായിരുന്നു ശതവാഹനർ. ശതവാഹനന്മാരുടെ ആസ്ഥാനം പ്രതിഷ്ഠാന. ശതവാഹനന്മാരുടെ ആസ്ഥാനം പ്രതിഷ്ഠാന. ഇന്നത്തെ മഹാരാഷ്ട്രയിലെ പൈതാൻ എന്ന സ്ഥലമാണ് പണ്ട് പ്രതിസ്ഥാന എന്ന പേരിൽ അറിയപ്പെട്ടത്. മൗര്യ സാമ്രാജ്യത്തിലെ തകർച്ചയ്ക്കു ശേഷം പാടലീപുത്രം ആസ്ഥാനമാക്കി ഗംഗാ സമതലത്തിൽ വളർന്നു വന്ന ശക്തമായ സാമ്രാജ്യം ഗുപ്ത സാമ്രാജ്യം. മൗര്യ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്കു ശേഷം പാടലീപുത്രം ആസ്ഥാനമാക്കി ഗംഗാ സമതലത്തിൽ വളർന്നു വന്ന ശക്തമായ സാമ്രാജ്യം ഗുപ്തന്മാരുടേതായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കാലഘട്ടത്തിലെ തലസ്ഥാനം ഉജ്ജയിനി. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കാലഘട്ടത്തിലെ തലസ്ഥാനം ഉജ്ജയിനി. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നവരത്നങ്ങൾ ആരെല്ലാം? കാളിദാസൻ, ഘടകർപരൻ, ക്ഷബണകൻ, വരരുചി, വേദാളഭട്ടൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ശംഖു, ധന്വന്തരി. ഈ പേരുകളൊക്കെ ഓർത്തു വെക്കാൻ ശ്രമിക്കുക. കാളിദാസൻ, ഘടകർപരൻ, ക്ഷബണകൻ, വരരുചി, വേദാളഭട്ടൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ശംഖു, ധന്വന്തരി. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കൊട്ടാരത്തിലാണ് ഇവർ ജീവിച്ചിരുന്നത്. വിക്രമാദിത്യൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ. വിക്രമാദിത്യൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ. വർധന രാജാക്കന്മാരിലെ പ്രധാനി ഹർഷവർദ്ധനൻ. വർധന രാജാക്കന്മാരിലെ പ്രധാനി ഹർഷവർദ്ധനൻ. ഹർഷവർദ്ധനൻ രചിച്ച പ്രധാന നാടകങ്ങൾ രത്നാവലി, പ്രിയദർശിക, നാഗാനന്ദം. ഹർഷവർദ്ധനൻ രചിച്ച പ്രധാന നാടകങ്ങളായിരുന്നു രത്നാവലി, പ്രിയദർശിക, നാഗാനന്ദം എന്നിവ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ജി കെ ഭാഗത്തു നിന്നും വരാവുന്ന കുറച്ച് എസ് സി ആർ ടി ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളുടെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അപ്പോൾ നമ്മൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് കുറച്ച് കറണ്ട് അഫെയർസ് ക്വസ്റ്റ്യൻസ് കൂടെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
അതുപോലെ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.